ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്തെല്ലാം വിശേഷം? സുഖന്യ. അങ്ങനെ ഇതാ കുറേ കാലമായി അല്ലേ, ഞാൻ ഒരു ട്രിപ്പിൻ്റെ വ്ലോഗ് കംപ്ലീറ്റ് ആക്കാണ്ട് പകുതിക്ക് വെച്ച് നിർത്തിയിട്ട് അത് ഇതാ ഞാൻ കണ്ടിന്യൂ ആക്കിയെന്ന്. നമ്മൾ മണാലിയിലേക്ക് പോകുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പോകുന്ന അവിടേക്ക് പോകുന്നവർ വോൾവോ ബസ്സിൽ കയറുന്നവരുള്ളതാണ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇനി ഇതാ അങ്ങോട്ട് പോകുന്നതും പോയിട്ട് വരുന്നതും എവിടെയെല്ലാം പോയിനി എന്നതെല്ലാം എന്നിട്ട് അതിനുള്ള വീഡിയോസെല്ലാം ഉണ്ടാവുക. കുറേ വീഡിയോസെല്ലാം പെൻഡിങ് ഉണ്ടായിരുന്നു. ആ സമയത്ത് എന്തെല്ലോ മോനിക്ക് സുഖമില്ലാണ്ടായി. പിന്നെ ഫോണിൽ നിന്ന് കുറച്ച് വീഡിയോസെല്ലാം പോയി പോയിട്ടുണ്ടായിരുന്നു. അതെല്ലാം കിട്ടാൻ കുറച്ച് താമസമായി. അങ്ങനെയാണ് കിട്ടുക. എല്ലാം കിട്ടി. അതിന് ശേഷമാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ആക്കുന്നത്. അതുകൊണ്ടാണ് കുറേ വീഡിയോസൊന്നും ഇടാത്തതുണ്ടായത്. അങ്ങനെ നമ്മൾ ഫൈനലി രാവിലെ ഒരു 7:30 ആ സമയത്ത് നമ്മൾ മണാലിയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. മാനിച്ചിട്ട് മൂക്കിലിട്ടോ നമ്മ മേടിച്ചിട്ടില്ലേ അന്ന് ആടുന്ന്. ആ മേടിച്ചിട്ടില്ല. നമുക്കൊന്നും അബദ്ധമുണ്ട്. അബിപ്പം വരും. ഞാനൊക്കെ വേറെ ആരോ പട്ടിയാ. അവരെ പട്ടിയായിരുന്നു. ഇവരുടെ നാട്ടാന്ന് ഇത്. ഇവരെല്ലാം ബാലാട്ടി ഇവരെ കഴിയുന്നു. ഇത് കിട്ടുന്നുണ്ടാ ഫോട്ടോ എടുക്കാൻ. ഷോർട്സ് ഇട്ടോണ്ടല്ലേ. മൂത്തൊക്കെ അല്ലേ തണുപ്പ.
നമ്മളെ കൈക്കൊന്നും തിരിയുന്നില്ല. അതുണ്ടെങ്കിലും എടുത്തോക്ക്. തിരിച്ചുപിടിച്ചെടുക്കണേ വീഡിയോ ഓൺലൈനല്ലേ, തിരിച്ചുപിടിച്ചെടുക്കും. ഒപ്പക്കും ആമി അത് ഉമ്പക്ക് കൊടുത്തേ, ഉമ്പക്ക് കൊടുക്ക കൈമ. അതാ ഓള് കളിക്കാനാണ്. തണുപ്പ് കുറവല്ലേ. അതും ചോദിച്ചിന് വേണാ മതിയാന്ന് ചോദിച്ചു ഞാൻ ബസ് ബസ് പറഞ്ഞിട്ടാണ്. മതി ഖാലിട്ട് ഖാലി തുറന്ന് മാക്സിമം ഐസാ ഹോത്താ കി ഹം ഛോഡ്തേ ഹം വഹാ സുബഹ കൈ ബാർ 8 ബജേ ഛോഡ് ദേതേ ഹൈ തോ 11 ബജേ പഹലെ റൂം മിൽതാ ഹൈ ഇവരെ പറയുന്നത് ചലേ ആപ്കാ റിപ്പോർട്ടിംഗ് ടൈം 12 ബജേ ഹോത്താ ഹൈ ഹം ഖാലി ഹൈ തോ ദേദേഗാ നീ ഹോ ഖാലി തോ നീ ദേഗാ ഇരാ തോ ഇക് റൂം മിൽ ജാഗാ ഉസ ബടേഗാ വഹാ 12 ബജേ പോവുന്നു അതുപോലെ തന്നെയാണ് ഉറക്കൊന്നില്ല അതുകൊണ്ട് ഖാലിയായിട്ടാണോ എങ്ങനെയാണോ ഒന്നും ഉറക്കൊന്നില്ല ചിലപ്പോൾ ഇവരെ 12 ക്യാഷ് ഇങ്ങനെ കാട റൂം കിട്ടും അങ്ങനെയാണെങ്കിൽ താഴെ നിന്നിട്ട് ഡോക്ടർ എടുത്തേക്കിട്ടേക്കല്ലേ.
ഡോക്ടർ എത്ര മണിയാണ് ചോദിച്ചിട്ട് വേണേ ഇയാളോട് അരമണിക്കൂർ ഒരു മണിക്കൂർ മുമ്പ് വരാൻ പറഞ്ഞാ പോരെ. ആ എന്നാലും മതി അല്ലേ. അതാണ് ഞാൻ നോക്കുന്നത്. ആദ്യം നമ്പറിൽ വിളിച്ചു നോക്കിട്ടേ, വിളിച്ചു നോക്കിട്ട് നമുക്ക് ഇപ്പാട് ഒത്തിപാട് വിളിച്ചു നോക്കാം എത്ര മണിയൊക്കെ ഡോക്ടർ ഉണ്ടാകുക ഈ സമയത്ത് വന്നാൽ മതിയോ നോക്കാം. നമ്മൾ വന്ന് ചെക്ക് ചെയ്ത് റിസൾട്ട് മേടിച്ചിട്ടില്ല, റിസൾട്ട് മേടിച്ച് ഡോക്ടറെ കാണാനാണ്. ആ ടൈമിന് വന്ന മതിയോ എന്ന് ചോദിച്ചു നോക്ക്. ഓക്കെ ഓക്കെ. അത് ഇവരെ കൊണ്ടു വിളിപ്പിച്ചാലും നല്ല ട്വന്റി ഫോർ യാ കൊമ്പിന്റെ മോള് താങ്ങിയില്ലേ സൈഡ്. അപ്പുറത്ത് വണ്ടിയും വന്നില്ലേ. ഇതെന്താ മീൻ കാണണ്ടാ? അങ്ങനെ നമ്മള് റൂമിൽ പോയി ഫ്രഷ് ആയി ഡ്രസ്സെല്ലാം ചേഞ്ച് ആക്കിയിട്ട് നമ്മൾ നേരെ പോയെന്ന് കറങ്ങാൻ വേണ്ടിയിട്ട്. ഇന്നിപ്പോൾ പോകുന്നതെന്ന് വെച്ചാൽ ഹഡിംബ ടെമ്പിളും മാൾ റോഡും പിന്നെ വേറൊരു മ്യൂസിയമോ അങ്ങനത്തെ സംഭവമുണ്ട്. ഞാൻ ഈ വഴിയെ പറഞ്ഞുതരാൻ എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മ കിട്ടുന്നില്ല. 3-4 മാസമായില്ലേ പോയിട്ട്, അതുകൊണ്ടായിരിക്കും. പിന്നെ ഹോസ്പിറ്റൽ കേസിൻ്റെ ഇടയിൽ പറയുന്നതെന്ന് വെച്ചാൽ കാരണവർക്ക് കാകില്ലേ, കാരണവർക്ക് കാല് വരുന്ന വഴിക്ക് ട്രെയിനും നങ്ങാനും തട്ടിയിട്ട് ചെറുകര നീര് കയറിയിട്ടുണ്ടായിന്. ദിവസം കഴിയുന്നതിനനുസരിച്ച് നല്ലോണം നീര് കയറി. ഇപ്പം തണുപ്പും കൂടി ആകുമ്പോഴേക്കും നല്ല പെയിൻ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല നീര് വെച്ചിട്ട് കറുപ്പ് കളർ അടിച്ചിട്ടുണ്ടായിരുന്നു, ചോര കലക്കെട്ടിയ പോലെ. അപ്പം അത് കാണിച്ച് നമ്മൾ വരുന്ന വഴിക്ക് കാണിച്ചിട്ട് സ്കാൻ ചെയ്തതിൻ്റെ റിസൾട്ട്
കിട്ടിയിട്ട് ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു പറഞ്ഞിട്ടുണ്ടായത്. അപ്പോൾ ഡോക്ടർ വരണ അത്രയായിരുന്നു, സമയം ആയിട്ടില്ലല്ലോ, 10 മണിയായിട്ടാവും ഡോക്ടർ വരുമ്പോൾ എന്നാണ് പറഞ്ഞിട്ടുണ്ടായത്. അപ്പോൾ പിന്നെ നമ്മൾ റൂമിൽ പോയി ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്തിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ നേരെ ഇപ്പം ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഇന്ന് രാവിലത്തെ ഫുഡ് നമുക്ക് റൂമിൽ അലൗഡ് അല്ല, അതായത് ഈ പാക്കേജിൽ നമുക്ക് ഉൾപ്പെടുന്നില്ല രാവിലത്തെ ഫുഡ്. രാത്രിക്കത്തെ ഫുഡ് ആണ് കേട്ടോ ഉൾപ്പെടുന്ന, ഇന്ന് രാത്രി മുതലുള്ള ഫുഡാണ് ഉൾപ്പെടുന്നത്. അങ്ങനെ ഇതാ നമ്മൾ പുറത്തുനിന്ന് മോമോസും ബ്രെഡ് ഓംലെറ്റും നൂഡിൽസും ആലു പൊറോട്ടയും എന്തോന്ന് കഴിച്ചിട്ടുണ്ടായി. അങ്ങനെയെല്ലാം നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കുക ചെയ്തത്, കാരണം നമ്മൾ ഇവിടുത്തെ ഫുഡ് ആദ്യമായിട്ട് കഴിക്കുന്നത്. അപ്പോൾ ഏതെല്ലാം നമുക്ക് ഇഷ്ടപ്പെടുക നമുക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് എല്ലാം ഓരോന്ന് വീതം അങ്ങനെ എടുക്കുക ചെയ്ത്, ഞങ്ങളിപ്പം മൊത്തത്തിൽ 8 ആളും 2 പിള്ളേരും വന്ന് ഉണ്ടായിരുന്നു. 8 വലിയ ആൾക്കാരും 2 ചെറിയ കുട്ടികളും. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല. നമ്മളെ കപ്പക്കല്ല ഇടുന്നേ. പെണ്ണയില് വെച്ചിട്ടില്ലേ തലമേറ്റ വെക്കാകായി വേണേ. അമ്മയല്ലാതെ മൊത്തത്തിൽ ഞാൻ ഒരു റൗണ്ട് വീഡിയോ എടുത്ത്
നാല് സാറല്ല 200 രൂപ ഇവര് പറയുന്നേ 200 രൂപ പറയുന്നോ ചാനോ അല്ല ജാസ്മി എല്ലാരും ഒന്ന് ഇങ്ങോട്ടൊക്കെ ആ തസ്ഞ ഉമറ് കളിയാ ഇവന്റെ തൊപ്പി എടുത്തോ അവന്റെ തൊപ്പി ഞാൻ തന്നെ ഇല്ല ഞാൻ തന്നെ. അങ്ങനെ ഇതാ നമ്മള് ഹഡിംബാ ടെമ്പിളിന്ന് ഇറങ്ങലായി. നമ്മൾ അവിടെ പോയി കുറച്ച് ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്തിട്ടുണ്ടായിന്. പിന്നെ നമ്മൾ അവിടുത്തെ ട്രഡീഷണൽ ഡ്രസ്സാണ് കേട്ടോ അത്, അത് നമ്മൾ ഇട്ട് കുറച്ച് ഫോട്ടോസ് എല്ലാം എടുത്ത്. കാക്കിങ്ങളപ്പുറം വന്നിനല്ല ശാക്ക ജ്വല്ലറി അല്ല തുണി തന്നെ നടക്കുന്നേ. ആ ഇതന്നെ ഐസും കട്ട ടൗണല്ലേ ഇത് മണാലി ടൗൺ. എ ടി എം എടുക്കണ്ടേ? അടുത്ത് നമ്മൾ ബുദ്ധിസ്റ്റ് മൊണസ്ട്രിയിലേക്കാണ് പോകുന്നത്. ഇതെല്ലാം മാൽ റോഡിൻ്റെ ഭാഗത്ത് തന്നെയാണ് കേട്ടോ വരുന്നത്.
എന്താ തല ചോദിക്കാൻ ഇല്ല ഇല്ല
സമയത്ത് ഇങ്ങനെ വന്ന് ഒച്ച വന്നിരുന്നു. അപ്പൊ മൊത്തം ഒച്ച വന്നിരുന്നതാണ് അതെ. അപ്പൊ എല്ലാ കുട്ടിന്റെ എല്ലാ പിള്ളേരും സൂക്ഷിച്ചു വെച്ചുകഴിഞ്ഞാൽ ഒച്ചിന്റെ ആക്കിയത് തലയിൽ ഇങ്ങനെ മുത്തിന്റെ എല്ലാ തല ഇതിന്റെ ഇതിനെ തന്നെ ഒച്ച പോലെ ഉണ്ടാവും. ആ മുടിയല്ലാതെ ഒച്ചാണ് അതങ്ങനെ. എന്തോ ആഞ്ചെന്തൊക്കെ സമയത്ത് അങ്ങനെ ഉച്ച വന്ന് ഇരുന്ന് ഇരുന്നിരുന്ന് അങ്ങനെ എന്തോ ആണ്. എന്തോ ചേച്ചിണ്ട് ബാക്കിയുള്ള വീഡിയോസ് എല്ലാം മിസ്സായിപ്പോയി ഗൈസ്. പിന്നെ നമ്മൾ മാൾ റോഡ് കറങ്ങി നമുക്ക് എന്താ പർച്ചേസ് ചെയ്യാനുള്ള അതെല്ലാം പർച്ചേസ് ചെയ്യലും അങ്ങനത്തെ കാര്യങ്ങളെല്ലായിരുന്നു. അങ്ങനത്തെ വീഡിയോസ് ഒന്നുമില്ല. പിന്നെ അവിടെ നമ്മൾ കുറച്ച് ഫുഡെല്ലാം ടേസ്റ്റ് ചെയ്യലും ചെയ്തിട്ടുണ്ടായിന് അവിടുത്തെ ഫുഡ്. പിന്നെ അവിടെ മാഗിക്ക് എത്ര രൂപയാണെന്നറിയോ ഗൈസ്? 10 രൂപേൻ്റെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന മാഗിക്ക് അവിടെ നമുക്ക് ആക്കി തരുന്നത് 60 രൂപയാണോ 80 രൂപയാണോ എന്നറിയില്ല. അത്രയും പൈസ ഉണ്ട്. ആ ഇരുട്ടല്ലേ. പിന്നെ നമ്മൾ റിസോർട്ടിലെത്തി. റിസോർട്ടിൽ നിന്ന് ഫുഡ് കഴിച്ചേ. ഫുഡ് എന്ന് വെച്ചാല് ചപ്പാത്തി, ചോറ്, ചിക്കൻ കറി, സബ്ജി, വെജിറ്റബിൾ കറി ആണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിന്. എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിന്. ചിക്കൻ കറിയെല്ലാം നമ്മൾ അതേ സ്റ്റൈൽ തന്നെയാണ് കേട്ടോ ഉണ്ടായിന്. പിന്നെ നാളെ നമ്മൾ സോലങ് വാലിയിലാണ് പോകുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാം. നാളത്തെ വീഡിയോ ആയിട്ട് വരുന്നതുവരേക്കും ബൈ, അസ്സലാമു അലൈക്കും.